ഞാനിത് തെറ്റൊന്ന് ശരിയാക്കട്ടെ, ആരും പോകരുത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇവിടെ കാണാതെ പ്രഭുപാദരുടെ ഒപ്പം മറ്റുള്ള അമേരിക്കയിലെ അന്നത്തെ കാലത്ത് കുട്ടികളെല്ലാം ചെറുപ്പക്കാരാണ് പ്രഭുപാദരുടെ ശിഷ്യന്മാരായത്. നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം ചെറുപ്പക്കാർ വരുന്നത് വളരെയധികം കുറവാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ആ പാശ്ചാത്യ രാജ്യങ്ങളിൽ, കാരണം ചെറുപ്പക്കാർക്കാണ് അവരുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം ആ സമയത്ത് ലഭിച്ചുകൊണ്ടിരുന്നില്ല. അപ്പോൾ പ്രഭുപാദ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന്, എന്തിനായിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്? കാരണം അവർക്ക് വേണ്ടിടത്തോളം കാശായിരുന്നു. സാമ്പത്തിക നിലയിൽ അവർ വളരെയധികം മുൻപന്തിയിലായിരുന്നു. അച്ഛനമ്മമാർക്കെല്ലാം വളരെയധികം കാശുള്ള ഒരു മകനോ രണ്ട് മക്കളോ എല്ലാം ഉള്ള വീട്ടിലെ ആ സമ്പത്തിന് ഒരു കുറവുമില്ലാത്ത സമയം, എഡ്യൂക്കേഷനും എല്ലാം ഉള്ള സമയം, ഒന്നിനും അവർക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിരുന്നില്ല ആ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ. നമ്മുടെ ഇന്ത്യയെ പോലെ ഇന്ത്യയിലും പാശ്ചാത്യർ വരുന്നതിന് മുൻപ് നമ്മുടെ ഭാരതവും വളരെയധികം ഒരു റിച്ച് നേഷൻ ആയിരുന്നു. പക്ഷെ അവർ വന്നിട്ടെല്ലാം അവിടുന്ന് ലൂട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോയി. കാരണം നമ്മൾ ദരിദ്രരായി തീർന്നു. പക്ഷെ അവരാണെങ്കിൽ വളരെയധികം സാമ്പത്തിക നിലയിൽ വളരെയധികം മെച്ചപ്പെട്ടു. പക്ഷെ അവർക്ക് ആധ്യാത്മികമായിട്ട് ഒരു അവബോധവും ഇല്ലാത്ത ഒരു രാഷ്ട്രമായിട്ട് അവരെല്ലാവരും മാറുന്നു. അങ്ങനെ അവരുടെ ഉണ്ടായിരുന്നത് അവർക്ക് ചർച്ചാണ്. ആ ചർച്ചിൽ ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നിനും ഉത്തരവും ലഭിക്കുന്നില്ല. കാരണം നമ്മുടേതുപോലെ ആധ്യാത്മികമായിട്ട് വളരെയധികം ഉയർന്ന നിലയിലായിരുന്നില്ല ആ സമയത്ത് അവിടെയെല്ലാം തന്നെ. ഇപ്പോഴും അങ്ങനെ തന്നെ. കാരണം നമുക്ക് ആണെങ്കിൽ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ടാണ് ആധ്യാത്മിക ഉപദേശങ്ങളെല്ലാം തന്നിരുന്നത്. നമുക്ക് ഭാഗവതം, ഭഗവത്ഗീത മുതലായിട്ടുള്ള ആധ്യാത്മികമായിട്ട് ഉയർന്ന നിലയിൽ ചിന്തിക്കുന്ന ഒരു സമൂഹമായിരുന്നു ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കുറിച്ചെല്ലാം അറിവുള്ള ഒരു സമൂഹമായിരുന്നു. പക്ഷെ അവിടെയുള്ളവർക്ക് കാശ് വേണ്ടിടത്തോളം ഉണ്ട്, എഡ്യൂക്കേഷൻ വേണ്ടിടത്തോളം ഉണ്ട്. പക്ഷെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു പർപ്പസ് വേണ്ടേ? എന്തിനു വേണ്ടി ജീവിക്കണം?
എന്നറിവില്ലാത്ത ആ ഒരു സമയത്ത് പ്രഭുപാദ പോയി ഭഗവത്ഗീതയും ഭാഗവതവും പ്രചരിപ്പിച്ചപ്പോൾ ആ ഒരു ലഹരി പദാർത്ഥങ്ങളിലെല്ലാം മുങ്ങി ഒരു ഹിപ്പികളുടെ സമൂഹം വളർന്നു വന്നിരുന്ന സമയമായിരുന്നു അത്. കാരണം ലക്ഷ്യമില്ലാത്ത ഒരു ജീവിതം, അതിനു വേണ്ടിയിട്ട് ഒരു സന്തോഷവും ആനന്ദം ഒന്നും തന്നെ ഇല്ല ജീവിതത്തിൽ അവർക്ക്. കാരണം ഒരു ലക്ഷ്യമില്ല ജീവിതത്തിന്. വേണ്ടുന്നതെല്ലാം ഉണ്ട് താനും കയ്യിൽ, പിന്നെ എന്തിനു വേണ്ടി ജീവിക്കണം? നമ്മളാണെങ്കിൽ കഷ്ടപ്പെടുന്നത് ആഹാരം സമ്പാദിക്കാനും നമുക്ക് കുട്ടികളെ പോറ്റി വളർത്താനെല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. പക്ഷെ അവർക്ക് അതും ആവശ്യമില്ല, കഷ്ടപ്പെടുകയും വേണ്ട അവർക്ക്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവർക്ക് ജീവിതം മടുത്തു തുടങ്ങിയ ഒരു സമയത്താണ് പ്രഭുപാദ പോകുന്നത്. ലക്ഷ്യം എന്താണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, എല്ലാം ഒരു 20-30 വയസ്സിനുള്ളിൽ ഇടയിലുള്ള കുട്ടികൾ, അവർക്ക് പ്രഭുപാദ ഒരു ഭഗവാനായിട്ട് തന്നെയാണ് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിക്കൊണ്ട്, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട്, എന്തിനു വേണ്ടി അവർ ജീവിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യപ്രാപ്തി ലഭിച്ചതിന്റെ സന്തോഷം നമുക്ക് അവരുടെ മുഖങ്ങളിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോഴും അവർക്ക് പ്രഭുപാദ എന്ന് പറയുമ്പോൾ, പാശ്ചാത്യ നാടുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇസ്കോണിൽ അവർ പ്രഭുപാദരുടെ വ്യാസ പൂജയുടെ അന്ന് പ്രഭുപാദർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവർ സാധാരണ പ്രഭുപാദരുടെ ശിഷ്യന്മാരെല്ലാവരും നോട്ട് എഴുതും. കാരണം വ്യാസപൂജയുടെ അന്ന് നമ്മുടെ ആചാര്യന്മാർക്ക് നമ്മൾ സമർപ്പിക്കണം, നമ്മുടെ താങ്ക് യു സമർപ്പിക്കണം. അതായത് നമുക്ക് ആ പ്രഭുപാദരെ ഫോളോ ചെയ്തത് കൊണ്ട് നമുക്ക് എന്തെല്ലാം മെച്ചങ്ങൾ ഉണ്ടായി, നമ്മുടെ ജീവിതം എങ്ങനെ മാറി എന്ന് പ്രഭുപാദർക്ക് നമ്മൾ എല്ലാവരും എഴുതുന്നു. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട് പ്രഭുപാദരുടെ ജന്മദിനത്തിന്റെ അന്ന്. അപ്പോൾ അവർ അങ്ങനെ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെയും അവരുടെ ലെക്ചർ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും എത്രമാത്രം അവർക്ക് നന്ദിയുണ്ട് പ്രഭുപാദരോട്. കാരണം ഒരു ലൈഫ് സേവർ തന്നെയാണ് പ്രഭുപാദർ. ഒരു അലക്ഷ്യമായിട്ട് ജീവിതം നയിച്ചിരുന്നവർക്ക് പ്രഭുപാദരെ ലഭിച്ചപ്പോൾ അവരുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ടാകുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ലോകമെമ്പാടും ഇസ്കോണിന് ഇത്രയേറെ പ്രചാരം നേടിയിരിക്കുന്നത്. കൂടാതെ സത്യസന്ധമായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം പ്രഭുപാദർ തന്നെയാണ്. ഹരേ കൃഷ്ണ. ജയ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോൾ നമ്മൾ 13ാമത്തെ മന്ത്രത്തിലേക്ക് എത്തുന്നു. 9 മുതൽ 11 വരെയുള്ള മന്ത്രങ്ങളിൽ അറിവിന്റെ നിബന്ധനകളിൽ, അതായത് എങ്ങനെ അറിവ് സമ്പാദിക്കണം എന്ന്, ഏതറിവാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്, ഏതറിവാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന് പഠിച്ചു. 12 മുതൽ 14 വരെ ആരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏതാണ് ശാശ്വതമായിട്ടുള്ളതും ആധ്യാത്മികതയിലേക്ക് നമ്മളെ ഉയർത്തുന്നതുമായിട്ടുള്ള ആരാധന, അതാണ് പറഞ്ഞു തരുന്നത്. 9 മുതൽ 11 വരെ വാക്യങ്ങൾ അറിവും അജ്ഞാതവും, ശരിയായിട്ടുള്ള ജ്ഞാനം ഏത്, അജ്ഞാനം ഏത് എന്ന് പറഞ്ഞു തന്നു. ഓരോരുത്തരുടെയും അനുയായികൾക്കുള്ള അതാത് ലക്ഷ്യസ്ഥാനങ്ങളും താരതമ്യം ചെയ്തു. അതായത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് കൊണ്ട് നമ്മൾ എവിടെ ചെന്ന് ചേരുന്നു, എന്നാൽ ഭൗതിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ലഭിക്കുന്നത് അത് പറഞ്ഞു തന്നു. അതുപോലെ 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ ബന്ധുവിന്റെയും സമ്പൂർണത്തിന്റെയും ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഭൗതികതയിലുള്ള ദേവന്മാരെ ആരാധിക്കുകയും എന്നാൽ ശാശ്വതനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുക വഴി നമ്മിൽ എന്താണ് വ്യത്യാസം ഉണ്ടാകുന്നത്. തെറ്റായ അറിവ് വളർത്തിയെടുക്കുന്നത് പോലെ സമ്പൂർണ്ണ സത്യത്തിന്റെ അനുചിതമായ ധാരണകളും ഉണ്ടാകാം. അതായത് അറിവ് ഭൗതികമായിട്ട് നമ്മൾ പാണ്ഡിത്യം വളർത്തുന്നത് കൊണ്ട് അത് ആധ്യാത്മിക ജ്ഞാനമാകുന്നില്ല, അത് ശാശ്വതമായ ജ്ഞാനമാകുന്നില്ല, അത് നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുന്നില്ല എന്നതുപോലെ ഭഗവാനെ കുറിച്ചുള്ള തെറ്റായിട്ടുള്ള അറിവ്, ആധ്യാത്മിക അതായത് സമ്പൂർണ്ണ സത്യത്തെ, അതായത് പരമനിരപേക്ഷ സത്യത്തെ നമ്മൾ അനുചിതമായിട്ട് നമ്മുടേതായിട്ടുള്ള ഊഹാപോഹത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അതും നമ്മളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുകയുള്ളൂ, പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ ഇന്നലെ പഠിച്ചത് നിരീശ്വരവാദികളും പിന്നീട് അവ്യക്തിഗതവാദികളും, അവരെല്ലാവരും ഭഗവാന് രൂപമില്ല, നിരീശ്വരവാദികൾ ഭഗവാനേ ഇല്ല എന്ന് വിചാരിക്കുന്നു. എന്നാൽ അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ രൂപത്തെ
അവർ സ്വീകരിക്കുന്നില്ല. അതുവഴി അവരും ശരിയായിട്ടുള്ള പാതയിലൂടെ അല്ല പോകുന്നത്. സമ്പൂർണതയെ കുറിച്ചുള്ള ധാരണ ഒരു ധീരനിലൂടെ നയിക്കപ്പെടുമ്പോൾ ഒരാൾ വ്യത്യസ്ത ഫലം കൈവരിക്കുമെന്ന് മന്ത്രം 13 വിശദീകരിക്കുന്നു. അപ്പോൾ ധീരൻ എന്ന് പറഞ്ഞാൽ ഒരാചാര്യൻ, സത്യത്തെ മനസ്സിലാക്കിയ ഒരാചാര്യനിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കണം. അതായത് സമ്പൂർണത എന്നിവിടെ പറയുന്നത് ഭഗവാനെ കുറിച്ച്, പൂർണ്ണനായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ കൈക്കലാക്കുമ്പോൾ അത് നമ്മളെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. മോചനം നേടുന്നതിന് ആത്മീയവും ഭൗതികവുമായ ഊർജം അതാത് സ്ഥാനങ്ങളിൽ ശരിയായി അറിയണമെന്ന് മന്ത്രം 14 പറയുന്നു. അത് അടുത്ത മന്ത്രം. അന്യദേവാഹുരസംഭൂത്യ അന്യദാഹുർസംഭൂത്യ ഇതി ശുശ്രുമധീരാണാം വിചചക്ഷിരേ അന്യദേവാഹുഃ സംഭവാത്. ശുശ്രുമധീരാണാം അന്യത് എന്ന് പറഞ്ഞാൽ വേറെ, ഏവ തീർച്ച, ആഹു പറയുന്നു, സംഭവാത് സകല കാരണനായ. സംഭവാത് എന്ന് ഇവിടെ പറയുന്നത് ഭഗവാനെയാണ്. സംഭവാത് അതായത് എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള പ്രഭുവിനെ ആരാധിക്കുന്നത്. എന്നാൽ അന്യത് വേറെ, ആഹു പറയുന്നു, അസംഭവാത് പരമമല്ലാത്തതിനെ ആരാധിക്കുക. പരമദിവ്യോത്തമ പുരുഷനെ അല്ലാതെ വേറെ ആരാധനകൾ നടത്തുന്നത്. ഇത് ഇപ്രകാരം ശുശ്രുമ കേട്ടിട്ടുണ്ട്. ധീരാണാം വിജ്ഞരായ ഉത്തമ അധികാരികൾ ഏവ അവർ നമുക്ക് അത് വിചചക്ഷിരെ ഉപദേശിക്കുന്നു. അതായത് ഭഗവാനെ ആരാധിക്കുക വഴി, എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് വഴി ഒരു തരത്തിലുള്ള ഫലം ലഭിക്കുന്നു. എന്നാൽ പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലമാണ് ലഭിക്കുന്നത് എന്ന് ഉന്നത അധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സർവകാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത് ആരാണ്? ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നുണ്ട്. ഏതാണ് ശ്ലോകം അറിയുമോ? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ കാരണം. അപ്പോൾ കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ എന്ന് ബ്രഹ്മാവ് പ്രത്യേകം പറയുന്നുണ്ട്. സർവകാരണങ്ങൾക്കും കാരണം ഭഗവാൻ കൃഷ്ണനാണ്. പക്ഷെ ഈശോപനിഷത്തിൽ ആ ഭഗവാൻ കൃഷ്ണന്റെ നാമം ഒന്നും പറയുന്നില്ല. അതിനു പകരം ഇൻഡയറക്റ്റ് ആയിട്ട് ഇതേപോലെ പരമസത്യം, പരമനിരപേക്ഷ സത്യം, കാരണം അങ്ങനെയെല്ലാമാണ് പറയുന്നത്. പക്ഷേ ബ്രഹ്മസംഹിതയിൽ പരമനായിട്ടുള്ള ആ ഭഗവാൻ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ ഭഗവാൻ കൃഷ്ണനാണ്, ഗോവിന്ദനാണ് എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, അഹം സർവസ്യ പ്രഭോ മത്ത പരതരം നാന്യത് എന്നെല്ലാം ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാതെ എല്ലാത്തിനും കാരണഭൂതനും എല്ലാത്തിന്റെയും ഉറവിടവും എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ട് ആരുമില്ല എന്നെല്ലാം ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈശോപനിഷത്തിലൂടെ പറയുന്നത് ആരെയാണ്? ഭഗവാൻ കൃഷ്ണനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സംഭവാത്, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറയുന്നത് അസംഭൂതിയും സംഭൂതിയുമാണ് നമ്മൾ പറഞ്ഞത്. അസംഭൂതി എന്നുള്ളത് സംഭൂതി എന്നുള്ളത് അതിദൈവങ്ങൾ, അസംഭൂതി എന്നുള്ളത് സംഭൂതി മുഖാസ്യതേ നിരപേക്ഷ തത്വം എന്ന് നമ്മൾ പറഞ്ഞു. ഇന്നത്തെ മന്ത്രത്തിൽ പറയുന്നത് സംഭവവും അസംഭവവും. സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ കാരണങ്ങൾക്കും കാരണമായ പരമനാഥനെ ആരാധിക്കുന്നതിലൂടെ. അസംഭവാത് എന്ന് പറയുമ്പോൾ പരമോന്നതമായതിനെ, അതായത് പരമോന്നതം അല്ലാത്തതിനെ, ഇവിടെ തെറ്റാണ് എഴുതിയിരിക്കുന്നത്. അസംഭവാത് എന്ന് പറഞ്ഞാൽ പരമോന്നതം അല്ലാത്തതിനെ ആരാധിക്കുന്നതിലൂടെ.
വ്യത്യസ്ത തരം ആരാധനകളിലൂടെ ഒരാൾ വ്യത്യസ്ത ഫലങ്ങൾ കൈവരിക്കുന്നു. ആരെയും ആരാധിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഒരാൾക്ക് ഒരേ ഫലം കൈവരിക്കുമെന്നും ഒരേ ലക്ഷ്യത്തിലെത്തുമെന്നും ശാസ്ത്രത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ നമ്മൾ അത് കേട്ടിട്ടുണ്ട്. എല്ലാ ആരാധനകളും പോയിട്ട് ഭഗവാനിലാണ് പോയി ചേരുന്നത് എന്ന്. അതായത് എല്ലാ നദികളും പോയി സമുദ്രത്തിൽ ചേരുന്നു. അതുപോലെ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ആരെ ആരാധിച്ചാലും അത് ഭഗവാനിൽ പോയി ചേരുമെന്ന് ഒരു മന്ത്രമുണ്ട്. കേട്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ നിങ്ങൾ. അതായത് ആകാശാത് പതിതം തോയം യഥാ ഗച്ഛന്തി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. അതായത് ആകാശത്തിൽ നിന്ന് ജലം വീഴുമ്പോൾ അതെല്ലാം തന്നെ സാഗരത്തിൽ പോയി പതിക്കുന്നു. അത് ഏത് വഴിയിലൂടെയാണെങ്കിലും, ഒരു ചെറിയ തോട്ടിൽ നിന്നാണെങ്കിലും തോട്ടിൽ നിന്ന് നദിയിലേക്ക് പോകുന്നു, പിന്നീട് നദിയിൽ നിന്ന് സാഗരത്തിലേക്ക് പോകുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുപോലെ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിലെ ഏത് ദേവന്മാരെ ആരാധിച്ചാലും അത് കേശവനിലേക്ക് പോയി ചേരുന്നു എന്നൊരു ഒരു ഭാഷിതമുണ്ട്. അതൊരു സുഭാഷിതത്തിലുള്ളതാണ്. പക്ഷേ അത് ശരിയല്ല എന്ന് ഇവിടെ പറയുകയാണ് ഈശോപനിഷത്തിന്റെ മന്ത്രം. എല്ലാവരെയും ആരെയെങ്കിലും ആരാധിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാനിലേക്ക് പോയി ചേരുകയില്ല. കാരണം ഭഗവാനിലേക്ക് പോയി ചേരണമെങ്കിൽ അത് ഭഗവാനെ തന്നെ ആരാധിച്ചാലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഋഗ്വേദത്തിൽ പറയുന്നത് ഏകം സത്യ വിപ്രഹ ബഹുധാ വദന്തി. ഒരേ ഒരു സത്യമേ ഉള്ളൂ. പക്ഷേ അത് പല ആചാര്യന്മാർ പല വിധത്തിൽ പറയുമ്പോൾ അതിന് പല അർത്ഥമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു സത്യം ഒന്നേയുള്ളൂ. അത് വേദങ്ങളിലോ ശാസ്ത്രങ്ങളിലോ എല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു സത്യമാണ്. പക്ഷേ അത് പിന്നീട് ആ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ അല്ലാത്ത ആചാര്യന്മാർ അതിനെ പല വിധത്തിലും പറഞ്ഞിട്ട് അത് പല വിധത്തിലായിട്ടാണ് ഇപ്പോൾ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആരെങ്കിലും ആരാധിച്ചു കഴിഞ്ഞാൽ അത് ഒരേ ഫലമല്ല ലഭിക്കുന്നത്. ഭഗവാനിലെ ആരാധിച്ചാൽ മാത്രമേ ഭഗവാൻ പറയുന്നത് പോലെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും ഭഗവാനോടൊപ്പം വസിക്കാനും സാധിക്കുകയുള്ളൂ. ഭഗവാൻ അത് ഭഗവത്ഗീതയിൽ പല ദിക്കിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ ലോകത്തിൽ പോകാം, പിതൃക്കളെ ആരാധിച്ചാൽ പിതൃക്കളുടെ ലോകത്തിൽ പോകാം. പക്ഷെ എന്നെ ആരാധിക്കുകയാണെങ്കിൽ എന്റെ ധാമത്തിലേക്ക് വരാമെന്നേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഭഗവാൻ ഒരിക്കലും ദേവന്മാരെ ആരാധിക്കുക വഴി ഭഗവാനിലേക്ക് തന്നെ എത്താമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. അത് ഒരു ശാസ്ത്രത്തിൽ ഒരു ദിക്കിലും പറഞ്ഞിട്ടില്ല എന്ന് ഇവിടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറയുകയാണ്, വരണ്ട വാദങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത ഒരു വലിയ വ്യക്തിത്വം ഒരു മഹാനായ മഹർഷിയായി കണക്കാക്കപ്പെടുന്നില്ല. അതായത് നമ്മൾ സമൂഹത്തിൽ ഒരുപാട് ജനങ്ങൾ ഉള്ളപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മഹർഷിയായിട്ടൊന്നും നമ്മൾ കണക്കാക്കുകയില്ല. അയാളൊരു പ്രത്യേക സ്വഭാവത്തിന്റെ ഉടമസ്ഥനാണ് എന്ന് മാത്രമേ പറയുകയുള്ളൂ. അതുപോലെ വൈവിധ്യമാർന്ന വേദങ്ങൾ പഠിക്കുന്നതിലൂടെ മതതത്വങ്ങൾ മനസ്സിലാക്കുന്ന ശരിയായ പാതയിലേക്ക് ഒരാൾക്ക് വരാൻ കഴിയില്ല. പല പുസ്തകങ്ങളും പഠിച്ച് പല അറിവുകളും സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ശരിയായ ദിശയിലേക്ക് നയിക്കണമെന്നില്ല. നമ്മുടെ ഉള്ളിൽ പല വിധത്തിലുള്ള ആലോചനകൾ വരുമെന്ന് മാത്രം. ഏതാണ് ശരിയെന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് പ്രഭുപാദ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗുരുവിൽ ഉറച്ചു നിൽക്കണം. അപ്പോൾ അദ്ദേഹം ഒരിക്കലും എന്നെ തന്നെ ആരാധിക്കണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അനേകം നമ്മുടെ ഭാരതത്തിൽ അനേകം ആചാര്യന്മാരുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആചാര്യനെ സ്വീകരിച്ചുകൊള്ളൂ. പക്ഷേ അദ്ദേഹം പറയുന്നത് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്നെ നിങ്ങൾ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, ആ പ്രഭുപാദ സജസ്റ്റ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങൾ മാത്രമേ വായിക്കാൻ പാടുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിലോ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ പലരും എഴുതിയിട്ടുള്ള പല ആചാര്യന്മാരുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ കാണാൻ സാധിക്കും, ഇസ്കോണിന്റെ ഒരു സംഘടനയുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരുപാട് വേറെ സംഘടനകളും നമുക്ക് കാണുവാൻ സാധിക്കും. ചിന്മയ മിഷൻ ഉണ്ട്, അമൃതാനന്ദമയി ഉണ്ട്, അങ്ങനെ ഒരുപാട് മിഷൻസ് ഉണ്ട്.
പക്ഷെ നമ്മൾ ഇവരെല്ലാവരും എഴുതിയ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ എല്ലാം തന്നെ ഭഗവാന്റെ കൃഷ്ണനിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ സംശയങ്ങൾ വർദ്ധിക്കുകയും നമ്മുടെ ആലോചന മാറുകയും നമുക്ക് ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പൊ നമ്മൾ ആരെങ്കിലും ഒരാളെ ഫോളോ ചെയ്യുക. ആ ഫോളോ ചെയ്യുമ്പോൾ അയാളെ തന്നെ കൃത്യമായിട്ട് അദ്ദേഹം ആ ഭാഗവതർ അല്ലെങ്കിൽ ആ ആചാര്യൻ എന്ത് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നുവോ അത് ശ്രദ്ധയോടുകൂടി കൃത്യനിഷ്ഠയോടുകൂടി അനുസരിക്കുവാനായിട്ട് പഠിക്കുക. അല്ലാതെ എല്ലാവരുടെയും കൂടെ വായിച്ചിട്ട് നമ്മുടെ മനസ്സിന് കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. കാരണം എല്ലാ വഴികളും കേശവനിലേക്ക് എത്തുകയില്ല. പലരും പല വിധത്തിലാണ് പറയുന്നത്. ഒരു ശുദ്ധ ഭക്തന്റെ, ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള പൂർണ്ണ പരിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തന് മാത്രമേ ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൂടാതെ ഓരോ ആചാര്യന്മാരും ഓരോ വിധത്തിലാണ് ആരാധനാ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഭഗവാൻ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാനായിട്ട് പഠിപ്പിക്കുന്നില്ല. ചിലർ അവ്യക്തിഗതവാദികളാണ്, ചിലർ മായാവാദികളാണ്. അങ്ങനെയെല്ലാം ഉള്ളപ്പോൾ ചിലർ പറയുന്നത് എല്ലാ ദേവന്മാരെയും ആരാധിക്കാം, അതിനൊപ്പം കൃഷ്ണനെയും ആരാധിക്കാം. അങ്ങനെയെല്ലാം പലരും പല വിധത്തിൽ പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള പ്രഭുപാദരിൽ മാത്രം ഉറച്ചു നിൽക്കുക. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ മാത്രം വായിക്കുക. ഇത് വേറെ ഒന്നും നിർബന്ധം പിടിക്കുകയൊന്നുമല്ല. ഇസ്കോണിൽ തന്നെ തുടരണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിക്കുകയല്ല. കാരണം നമ്മൾ പല പുസ്തകങ്ങളും വായിക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി മാറി മാറി പോകുന്നു. നമ്മൾ ശരിയായ വഴിയിലൂടെ ഒരേ ഒരു പാതയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. മതതത്വങ്ങളുടെ ഉറച്ച സത്യം മായം കലരാത്ത സ്വയം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ശുദ്ധഭക്തന്റെ മനസ്സിൽ ഈ ശരിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു ഭക്തന്റെ ഹൃദയത്തിൽ ആ ശരിയായിട്ടുള്ള സത്യം ഉണ്ടായിരിക്കും. അദ്ദേഹം അത് നമുക്ക് പകർന്നു തരും. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. തത്ഫലമായി ശാസ്ത്രങ്ങൾ സ്ഥിരീകരിക്കുന്നത് പോലെ മഹാജനങ്ങൾ വാദിക്കുന്ന ഏതൊരു പുരോഗമന പാതയും ഒരാൾ സ്വീകരിക്കണം. മഹാജനങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ ധർമ്മത്തെ ശരിയായിട്ട് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന ഒരു ആചാര്യനിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ വഴിയെ തന്നെ നമ്മൾ സ്വീകരിക്കണം. അല്ലാതെ എല്ലാ നദികളും സമുദ്രത്തിൽ പോയി പതിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ ആധ്യാത്മികമായിട്ടുള്ള പാത എല്ലാവരുടെയും ശരിയായി കൊള്ളണമെന്നില്ല. ആ എല്ലാ വഴികളും ഭഗവാനിലേക്ക് ചെന്നെത്തിക്കൊള്ളണമെന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വഴി തിരഞ്ഞെടുക്കുമ്പോൾ, ആചാര്യനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ റോഡുകളും റോമിലേക്ക് നയിക്കുന്നില്ല, എല്ലാ പാതകളും ഒരേ പരമോന്നത ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നു എന്ന് സത്യസന്ധനായ ആത്മീയ ഗുരുവിന് പറയാൻ കഴിയുകയില്ല. കാരണം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ തന്നെ നമ്മൾ പഠിച്ചു. അതായത് അവ്യക്തിഗതവാദികളുടെ പാത വ്യത്യസ്തമാണ്. അവർ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും അവർ നിരാകരിക്കുന്നു. എന്നാൽ വ്യക്തിഗതവാദികൾ, ഭഗവാനെ കൃഷ്ണനെ ആരാധിക്കുന്നവർ, ഭൗതിക വസ്തുക്കളെ എല്ലാത്തിനെയും ഭഗവാൻ കൃഷ്ണന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് അവർ പഠിക്കുന്നു. അങ്ങനെ അവർ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും ആത്മീയമാക്കുന്നു. എന്നാൽ അവ്യക്തിഗതവാദികളാണെങ്കിലോ അവർ ഇന്ദ്രിയങ്ങളെ കൂടെ പൂർണ്ണമായിട്ടും ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമുക്ക് ആഹാരം കഴിക്കണം. നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം ക്ഷീണിക്കുന്നു. അപ്പോൾ നമ്മൾ ആഹാരം ഭൗതിക പ്രകൃതിയിലുള്ള വസ്തുക്കളെ എടുത്തിട്ടാണ് ആഹാരം കഴിക്കുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള ആഹാരങ്ങൾ, വളരെ രുചിയോട് കൂടിയുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭക്തന്മാർ ഭഗവാന് നിവേദിച്ചിട്ട് അത് പ്രസാദമായിട്ട് കഴിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം അതിലൂടെ സാധ്യമാകുന്നു നമുക്ക്. അല്ലാതെ നമ്മൾ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും സ്വീറ്റ് ഷോപ്പിൽ നിന്ന് സ്വീറ്റ് കൊണ്ടുവന്നിട്ട് നമ്മൾ അതൊന്നും കഴിക്കുന്നില്ല. ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? നമുക്ക് ഭഗവാന് നിവേദിക്കാൻ ആവശ്യമുള്ളതെല്ലാം അവർ തന്നെ ഉണ്ടാക്കി നിവേദിച്ചിട്ട് അത് പ്രസാദമായിട്ട് അവർ കഴിക്കുകയാണ് ചെയ്യുക. എന്നാൽ അവ്യക്തിഗതവാദികൾ എന്ത് ചെയ്യുന്നു? അങ്ങനെ നമ്മൾ പല വിധത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത് ഇന്ദ്രിയങ്ങളെ പോഷിപ്പിക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് അവർ അങ്ങനെ അതേപോലെയുള്ള പലതരത്തിലുള്ള വ്യഞ്ജനങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ നിർത്തുന്നു. കാരണം അതുവഴി ഇന്ദ്രിയങ്ങൾക്ക് ഇനിയും ആസക്തി കൂടും. ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയോടുള്ള, അതായത്
നമ്മുടെ നാവിന്റെ രുചിക്ക് വർധന കൂടും. അതുകൊണ്ട് നാവിന്റെ രുചിയെ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ടവർ അങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നത് തന്നെ നിർത്തുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഭക്തന്മാരാണെങ്കിലോ പല വിധത്തിൽ ആഹാരം ഉണ്ടാക്കിയിട്ട് പ്രസാദമായിട്ട് അവർ സ്വീകരിക്കുന്നു. അതുവഴി നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കുന്നു. നമ്മൾ ഒരിക്കലും ഭക്തന്മാർ ഒരിക്കലും പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നേ ഇല്ല. കാരണം അവർക്ക് എല്ലാം തന്നെ വീട്ടിലുണ്ടാക്കി ഭഗവാന് കൊടുക്കാതെ സ്വീകരിക്കാൻ അവർക്ക് മടിയായിരിക്കും. അപ്പോൾ രണ്ടിലും മെച്ചം ഏതാണ്? അപ്പോൾ നമ്മൾ അതാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ അവ്യക്തിഗതവാദികൾ എല്ലാത്തിനെയും നിഷേധിക്കുന്ന ഒരു സമ്പ്രദായമാണ് അവരുടേത്. അത് ആ നിഷേധം എന്ത് സംഭവിക്കുന്നു? കാരണം ഭഗവാന് രൂപമില്ല എന്നാണ് അവരുടെ വിചാരം. രൂപമില്ലാത്ത ഒരാൾക്ക് എന്താണ് നിവേദിക്കുക? രൂപമില്ലാത്ത ഒരാളെ എങ്ങനെയാണ് ആരാധിക്കുക? അദ്ദേഹത്തിന് എന്തെങ്കിലും വസ്ത്രങ്ങളോ അല്ലെങ്കിൽ പൂക്കളോ സമർപ്പിക്കുന്നത് എങ്ങനെ? അങ്ങനെയുള്ള വിചാരമുള്ളത് കൊണ്ട് അവരുടെ ചിന്താഗതി തന്നെ വ്യത്യസ്തമാണ്. അങ്ങനെ അവർ ശരിയായ പാതയിലൂടെ പോകുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ പറയുന്നത് ഒരു വ്യക്തിക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു ടിക്കറ്റ് വാങ്ങിയാലേ തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയൂ എന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയും. കൽക്കത്തയിലേക്ക് ടിക്കറ്റ് വാങ്ങിയ ഒരാൾക്ക് ബോംബെയിൽ എത്താൻ കഴിയില്ല. ആരാധന അനുസരിച്ച് വ്യത്യസ്ത ലക്ഷ്യസ്ഥാനങ്ങൾ. ഇപ്പൊ നമുക്ക് ഡൽഹിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചിലർ പറയും, പക്ഷേ ഡൽഹിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പല വഴിയിലൂടെയും കൂടെ പോകാമല്ലോ. ചെന്നൈ വഴി പോകാം, ബോംബെ വഴി പോകാം, ഗുജറാത്ത് വഴി പോകാം, അങ്ങനെയും പോകാമല്ലോ എന്നെല്ലാം ചിലർ പറയും. പക്ഷേ അതല്ല. നമ്മൾ ടിക്കറ്റ് എവിടേക്ക് വാങ്ങിച്ചിരിക്കുന്നോ അവിടേക്ക് ഒരേ ഒരു ആധ്യാത്മിക നിലയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണമെങ്കിൽ അത് ഭഗവാന്റെ ആരാധനയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള വഴി. ആത്മീയ ആചാര്യന്മാർ നമുക്ക്, ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അതിലൂടെ പോയാൽ മാത്രമേ നമുക്ക് ആ ശരിയായിട്ടുള്ള പാതയിലൂടെ ഭഗവാനിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുള്ള പ്രധാനമായിട്ടുള്ള സംവിധാനം അധികാരികളിൽ നിന്ന് ശ്രവണം കേൾക്കുക. ജെന്യുവൻ അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിയായിട്ടുള്ള ഗുരു ആരാണ്? ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു ശരിയായിട്ടുള്ള ഗുരു. അതുകൂടാതെ അദ്ദേഹം ഭഗവാനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. വേറെ ഭൗതികമായിട്ടുള്ള ഒന്നിനെയും കുറിച്ചുള്ള സംസാരം ഉണ്ടാകുകയില്ല. ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് മാത്രമേ പ്രഭുപാദ സംസാരിച്ചിട്ടുള്ളൂ. ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള അറിവാണ് അദ്ദേഹം നമുക്ക് എല്ലാവർക്കും പകർന്നു തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആചാര്യനാണ് ശരിയായിട്ടുള്ള ആചാര്യൻ. അപ്പോൾ അങ്ങനെയുള്ള ശരിയായിട്ടുള്ള ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലെ ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കണം. ഭൗതിക ലോകത്തിന്റെ മാറ്റങ്ങളിൽ ഒരിക്കലും അസ്വസ്ഥനാകാത്ത ആചാര്യനിൽ നിന്ന് ഒരാൾ കേൾക്കുന്നില്ല എങ്കിൽ ഒരാൾക്ക് അതീന്ദ്രിയമായ അറിവിന്റെ താക്കോൽ ഉണ്ടായിരിക്കില്ല. വേദ സാഹിത്യത്തിൽ പരാമർശിക്കാത്തതൊന്നും ആചാര്യന്മാർ ഒരിക്കലും അവതരിപ്പിക്കുന്നില്ല. അപ്പോൾ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും എന്തു പറഞ്ഞിരിക്കുന്നോ അത് അതേപടി തന്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുകയാണ് ആചാര്യന്മാർ ചെയ്യുക. അല്ലാതെ അവർ വഴിവിട്ട് തെറ്റായ വഴിയിലൂടെ തങ്ങളുടെ ശിഷ്യന്മാരെ നയിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് ശരിയായിട്ടുള്ള ആചാര്യന്മാർ. അപ്പോൾ അങ്ങനെ ഭൗതികമായിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായാലും എന്തെല്ലാം അസ്വസ്ഥതകൾ ഉണ്ടായാലും അതിലൊന്നിലും തന്നെ വഴിപ്പെടാതെ ഭഗവാനെ ശരണം പ്രാപിക്കാൻ അറിയുന്ന ആചാര്യനിൽ നിന്നും നമ്മൾ ആ ഉപദേശങ്ങൾ വാങ്ങേണ്ടതാണ്. അപ്പോൾ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ബിസിനസ് എന്താണ്? നമ്മൾ ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വയം പരിശീലിക്കണം എന്നാണ് പ്രഭുപാദ പറയുന്നത്. നമ്മൾ സ്വയം പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള യോഗ്യതയും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ സ്വയം പരിശീലിക്കുക, കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു ശരിയായ ആചാര്യനിൽ നിന്നും നമ്മൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. പ്രഭുപാദ ശാസ്ത്രത്തിൽ നിന്ന് മൂല്യം വ്യവസ്ഥാപിതമായി തെളിയിക്കുന്നു. എല്ലാ കാരണങ്ങളുടെയും കാരണം നാരായണൻ കൃഷ്ണനാണ് എന്ന് വേദസാഹിത്യം സ്ഥിരീകരിക്കുന്നു. അങ്ങനെ പ്രഭുപാദ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ, അതായത് വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, ബ്രഹ്മസംഹിത
ഇതിൽ നിന്നെല്ലാം കോട്ട് ചെയ്തിട്ടാണ്. നമുക്കറിയാം, ഭഗവത്ഗീത വായിക്കുമ്പോൾ മനസ്സിലാകും, ആ പ്രഭുപാദ ഒരിക്കലും തന്റേതായിട്ടുള്ള അഭിപ്രായമല്ല കൊടുക്കുന്നത്. പിന്നെയോ വേദങ്ങളുടെ ഉദാഹരണം ഉപനിഷത്തുകളിൽ നിന്ന് എടുത്തിട്ട് കാണിക്കുന്നു, ബ്രഹ്മസംഹിതയിൽ നിന്ന്, അതിൽ നിന്നെല്ലാം ഉദാഹരണം എടുത്തിട്ട് നമുക്ക് തെളിയിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം നമുക്ക് ഓരോ കാര്യവും ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള വഴി. ചൈതന്യ മഹാപ്രഭുവും ഇതാണ് പറയുന്നത്. പ്രാമാണികരിൽ നിന്ന് നമ്മൾ ഉദാഹരണം കൊടുക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും നമ്മൾ അതുകൊണ്ടാണ് ശ്ലോകങ്ങളെല്ലാം നമ്മൾ ബൈഹാർട്ട് പഠിക്കണം എന്നെല്ലാം പറയുന്നത്. ഉദാഹരണ സഹിതം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം പ്രാമാണികരിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്ന് കോട്ട് ചെയ്തിട്ട് വേണം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ. കാരണം അത് അല്ലാതെ നമ്മുടേതായിട്ടുള്ള വ്യാഖ്യാനം ഒന്നിലും നമ്മൾ ഉണ്ടാക്കരുത്. ആധ്യാത്മിക കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്. കാരണം ആധ്യാത്മികത എന്നുള്ളത് അഭൗതികമാണ്. ഭൗതികതയിൽ നിന്നും പുറത്തുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഉപദേശങ്ങളാണ് അതെല്ലാം. അത് നമുക്ക് സ്വന്തമായിട്ട് കണ്ടെത്തുവാൻ സാധ്യമല്ല. അതിനെ കണ്ടുപിടിച്ചിട്ടുള്ള ആചാര്യന്മാരുടെ ഉപദേശപ്രകാരം മാത്രമേ നമുക്കത് ഫോളോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രാമാണികരിൽ നിന്ന്, ആചാര്യന്മാരുടെ ഉപദേശങ്ങളിൽ നിന്ന് കോട്ട് ചെയ്തിട്ട് അവരെ നമ്മൾ പ്രതിനിധീകരിച്ചുകൊണ്ട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. പ്രഭുപാദ എപ്പോഴും ചെയ്യുന്നത് പോലെ ഓരോ ശ്ലോകത്തിനും അദ്ദേഹം ശ്വേതശതരോപനിഷത്ത്, ബ്രഹ്മാണ്ഡ പുരാണം, അങ്ങനെ ഒരുപാട് പുരാണങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ നിന്ന്, ബ്രഹ്മസംഹിതയിൽ നിന്നെല്ലാം കോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ശരിയായിട്ടുള്ള വഴി എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ 10ാമത്തെ അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകമായിട്ട് പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതഃ. ബുധാഭാവ എന്ന് പറയുമ്പോൾ ബുദ്ധിമാന്മാർ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട്, ബുദ്ധിമാന്മാർ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് എന്നെ ഫോളോ ചെയ്യുന്നു, എന്നെ അനുസരിക്കുന്നു, എന്നെ ആരാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടമെന്ന് മനസ്സിലാക്കിക്കുന്നത് ആരാണ്? ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ബുദ്ധിമാന്മാർ അങ്ങനെ ഭഗവാനെ അനുസരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇനി വേറൊരു ഉദാഹരണം കൂടി ഇവിടെ കൊടുക്കുകയാണ്. അതായത് എല്ലാ വഴികളും ഭഗവാനിലേക്ക് എത്തും എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വൃക്ഷത്തിന്റെ വേരിൽ മാത്രം എന്തിനു വെള്ളമൊഴിക്കണം? നമ്മൾ വൃക്ഷത്തിന്റെ ശാഖകളിലും ഇലകളിലും എല്ലാം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അവയെല്ലാം പുഷ്ടിപ്പെടാത്തത് എന്തുകൊണ്ടാണ്? വേരിൽ വെള്ളമൊഴിച്ചാൽ മാത്രമേ വൃക്ഷം പുഷ്ടിപ്പെടുന്നുള്ളൂ. അതിന്റെ കാര്യം എന്താണ്? അതാണ് ഇവിടെ ഉദാഹരണം പറയുന്നത്. നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നു എങ്കിൽ കൃഷ്ണൻ ഹൃദയപൂർവ്വം സഹായിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാശിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൃഷ്ണനെ ആരാധിക്കണം. അപ്പോൾ ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് അവരുടെ മനസ്സിൽ ശരിയായിട്ടുള്ള വിശ്വാസം വളർത്തി കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അതിനെ എതിർപ്പൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ദേവന്മാരെ ആരാധിക്കണോ? ശരി, ആരാധിച്ചോളൂ. അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഏത് ദേവനെ ആരാധിക്കണമോ ആ ദേവനിലുള്ള വിശ്വാസം ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിൽ വളർത്തി തരുന്നു. എന്നാൽ നേരെ തിരിച്ച് നമുക്ക് ഭഗവാൻ കൃഷ്ണനെ മാത്രമേ വേണ്ടൂ എന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയും അതിന് തക്കതായിട്ടുള്ള നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ആചാര്യനെ ഭഗവാൻ നമുക്ക് കാണിച്ചും തരുന്നുണ്ട്. അപ്പോൾ എല്ലാ വഴികളും ഭഗവാൻ നമുക്ക് തുറന്നു തന്നിരിക്കുന്നു. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. ഭഗവാൻ ആരുടെ മേലും ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. അതാണ് ഭഗവാൻ കൃഷ്ണന്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള ആ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വേരുകൾ നനയ്ക്കുന്നതിന്റെ സാമ്യം ആത്മീയ നേതാക്കന്മാർ ദൈവങ്ങളെയും ദൈവത്തെയും ആരാധിക്കുന്നതിനുള്ള തെറ്റായ ശ്രമങ്ങൾ വേരിന് പകരം ഇലകൾ നനയ്ക്കുന്നത് പോലെയാണ്. എല്ലാം പോഷണത്തിന്റെ അഭാവത്തിൽ ഉണങ്ങിപ്പോകുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വേരിന് നനച്ചില്ല എന്നുണ്ടെങ്കിൽ ഇലകൾക്കും ശാഖകൾക്കും എല്ലാം നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആ ചെടി അങ്ങനെ തന്നെ ഉണങ്ങിപ്പോകുമെന്നല്ലാതെ അതിന് പോഷണം ലഭിക്കുന്നില്ല. അതുപോലെ നമ്മൾ പല പല ദേവന്മാരെയും ആരാധിക്കുന്നു, എല്ലാ വഴികളും ഭഗവാനിലേക്ക് എത്തുന്നു എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളുടെ ആധ്യാത്മികത തന്നെ അതോടെ ഇല്ലാതാകുകയാണ് ചെയ്യുക. ആധ്യാത്മികതയിലേക്ക്, ഭഗവാന്റെ ആരാധനയിലേക്ക്, ഭക്തിയിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കൃഷ്ണനെ തന്നെ നമ്മൾ ആരാധിക്കേണ്ടതാണ്.
യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധഭുജോപശാഖാഃ പ്രാണോപഹാരാച്ഛയധേന്ദ്രിയാണാം തഥൈവ സർവാർഹണമച്യുതേജ്യ. ഒരു മരത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നത് ശാഖകൾ, ചില്ലകൾ മറ്റെല്ലാത്തിനും ഊർജം പകരുന്നത് പോലെ, ആമാശയത്തിന് ഭക്ഷണം നൽകുന്നത് ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളെയും അവയവങ്ങളെയും ഉത്തേജിപ്പിക്കുന്നത് പോലെ, ഭക്തിസാന്ദ്രമായ സേവനത്തിലൂടെ പരമമായ ദൈവത്തെ ആരാധിക്കുന്നത് ദേവതകളെയും തൃപ്തിപ്പെടുത്തുന്നു. അതാണ് പരമനാഥന്റെ അംശമായിട്ടുള്ള ദേവന്മാരും ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ ആ പൂർണ്ണനായിട്ടുള്ള ആ ഭഗവാനെ ആരാധിക്കുന്നത് ദേവന്മാരെയും സന്തോഷപ്പെടുത്തും. കാരണം അവരും ഭഗവാന്റെ ശരീരത്തിന്റെ അംഗങ്ങളാണ്. അപ്പോൾ ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ആ ദേവന്മാരെയും ആരാധിച്ചതിന് തുല്യമാകുന്നു. കാരണം ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗമാണ് ദേവന്മാരെല്ലാവരും. അപ്പോൾ അവരും കൂടി ചേർന്നുമ്പോഴേ ഭഗവാൻ പൂർണ്ണനാകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ദേവന്മാരെ ആരാധിക്കുന്നതിനും അവരെ സന്തോഷിപ്പിക്കുന്നതിനും തുല്യമാകുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു വൃക്ഷത്തിനെ പോഷിപ്പിക്കുവാൻ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ ആ ഭൗതിക പ്രപഞ്ചത്തിലെ നമ്മുടെ എല്ലാ കർത്തവ്യങ്ങളും നമ്മൾ സന്തോഷമായിട്ട് നിറവേറ്റുവാൻ വേണ്ടിയിട്ട് ആ ഭഗവാനെ ആരാധിക്കുന്നത് മൂലം നമ്മുടെ കർത്തവ്യമെല്ലാം നമ്മൾ നിർവഹിച്ചതിന് തുല്യമാകുന്നു. അപ്പോൾ ബുധ അബുധ ബുധാഭാവ സമന്വിതാഹ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആ ബുധ എന്ന് പറഞ്ഞാൽ അബുധ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ബുധ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാർ, മുനിമാരും വേദങ്ങളും നൽകിയ തെളിവുകളിൽ നിന്ന് പഠിച്ചവർക്ക് ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും. അർജുനനെ പോലെ പരമോന്നത വ്യക്തിയിൽ നിന്ന് വൈദിക അറിവ് കേൾക്കുന്ന ആളുകളാണ് ഉത്തമന്മാർ. അവരെ ബുധ എന്ന് വിളിക്കുന്നു, അതായത് ബുദ്ധിയുള്ളവരെന്ന്. ഗീത അർജുനൻ കേൾക്കുന്നതിന് മുൻപ് മനുഷ്യസ്നേഹിയും സമാധാനവാദിയുമായിരുന്നു. യുദ്ധം ചെയ്യുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ട് മനസ്സിലാക്കിയ ശേഷമാണ് അർജുനൻ ആ യുദ്ധം ചെയ്യാൻ ആരംഭിച്ചത്. ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതാണ് തന്റെ പ്രധാന കർത്തവ്യം എന്ന് അർജുനന് മനസ്സിലായത് ഭഗവത്ഗീത കേട്ടതിന് ശേഷമാണ്. അതിനു മുൻപ് അർജുനന്റെ വിചാരം അദ്ദേഹം മാനവസ്നേഹിയും തന്റെ ബന്ധുമിത്രാദികളോട് മമതയും എല്ലാം ഉള്ള ആളായിരുന്നു. എന്നാൽ അതൊന്നുമല്ല യാഥാർത്ഥ്യം. ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ വാക്കുകളെ കേൾക്കുക, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുകയാണ് തന്റെ പരമമായ കർത്തവ്യമെന്ന് ഭഗവത്ഗീത കേട്ടതിന് ശേഷം അർജുനന് മനസ്സിലാകുകയുണ്ടായി. അപ്പോൾ ആ ഒരു തന്റെ ആചാര്യനുമായിട്ട് ഒരു ബന്ധം പുലർത്തുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭഗവാനുമായിട്ട് ബന്ധം പുലർത്തുന്നതിന് തുല്യമാണ് എന്ന്. ആ ഒരു സ്പിരിച്വൽ മാസ്റ്റർ അല്ലെങ്കിൽ ആചാര്യൻ എപ്പോഴും ഭഗവാന്റെ അതോറിറ്റി ആയിട്ട് ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ വിനയമായ രീതിയിൽ ആരാധിക്കുന്ന ആ സ്പിരിച്വൽ മാസ്റ്ററെ ആ ഒരു ശിഷ്യൻ എങ്ങനെ ചെയ്യണം? ആ ഭഗവാന്റെ നേരിട്ടുള്ള പ്രതിനിധിയായി കണ്ട് ആരാധിക്കേണ്ടതാണ്. അതാണ് ശരിയായിട്ടുള്ള ആ ഒരു ഗുരു ശിഷ്യ ബന്ധം എന്നുള്ളത്. അങ്ങനെയാണ്. കാരണം ഭഗവാനെ നമുക്ക് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനോ മനസ്സിലാക്കുവാനോ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള പരിശുദ്ധനായിട്ടുള്ള ഭഗവാനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ആചാര്യനാണ്, നമ്മുടെ ഗുരുവാണ്. അതുകൊണ്ട് ആ ഗുരുവിനെ ഭഗവാന്റെ പ്രതിനിധിയായി കണ്ടുകൊണ്ട് ഉത്തമമായ നിലയിൽ നമ്മൾ ആ ഗുരുവിനെ ആരാധിക്കേണ്ടതാണ്. ഗുരുവിന്റെ ഇൻസ്ട്രക്ഷൻസ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അതേപടി സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിപൂർണമാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇവിടെ സംഭൂത, ആരാണ് സംഭൂത? കഴിഞ്ഞ മന്ത്രത്തിൽ പഠിച്ചു. അതായത് പരമനായിട്ടുള്ള ആ ഭഗവാനെ. സംഹാരമാണ് ജനനത്തിന്റെയും ഉപജീവനത്തിന്റെയും ഉറവിടം വേദാന്ത സൂത്രപ്രകാരം. ഉന്മൂലനത്തിന് ശേഷവും ആ ഭഗവാൻ, സംഭൂതനായിട്ടുള്ള ഭഗവാൻ അവശേഷിക്കുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടി ആരംഭിക്കുന്നതിന് മുൻപും ഭഗവാൻ ഉണ്ടായിരുന്നു, സംഹാരത്തിന് ശേഷവും ഭഗവാൻ മാത്രം അവശേഷിക്കും. ബാക്കി എല്ലാം തന്നെ സംഹാരത്തിൽ ഇല്ലാതാകുന്നു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ അതിനുശേഷവും അവശേഷിക്കുന്നു. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനം എന്ന നിലയിൽ ശ്രീമദ് ഭാഗവതം എല്ലാ വികാസങ്ങളുടെയും ഉറവിടം, അതായത് പൂർണ്ണ ബോധമുള്ളതായി വിവരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് ആത്മീയമായിട്ടുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു.
അപ്പോൾ ഭഗവാൻ ഇവിടെ 7ാമത്തെ അധ്യായത്തിന്റെ 26ാമത്തെ ശ്ലോകം എന്താണത്? ആരാണ് പറയുക? 7ാമത്തെ അധ്യായത്തിന്റെ 26ാമത്തെ ശ്ലോകം ഭഗവാൻ പറയുന്നു, എനിക്ക് ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം തന്നെ അറിയാം, പക്ഷെ എന്നെ ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ അസംഭൂത പരമനായിട്ടുള്ള ആ ഭഗവാൻ. സൃഷ്ടിക്ക് മുൻപും അദ്ദേഹം ഉണ്ടായിരുന്നു, സംഹാരത്തിന് ശേഷവും അദ്ദേഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം തന്നെ അറിയാമെന്ന്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജന ഭവിഷ്യാണി ച ഭൂതാനി നമേ വേദന കശ്ചന എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതായത് മുൻകാലങ്ങളിൽ സംഭവിച്ചതും വരാൻ പോകുന്നതും ഇപ്പോൾ നടക്കുന്നതും എല്ലാം തന്നെ എനിക്കറിയാം, പക്ഷെ എന്നെ ആർക്കും അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണനെ ഓൾ അട്രാക്റ്റീവ്, കൃഷ്ണ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവരെയും ആകർഷിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്തെങ്കിലും അതീന്ദ്രിയമായിട്ടുള്ള വസ്തുക്കളെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഭഗവാൻ കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നതാണ് എന്നിവിടെ പറയുന്നു. ഒരുവൻ ബ്രാഹ്മണിക യോഗ്യതകൾ കൈവരിക്കുമ്പോൾ ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നതിൽ അവൻ സന്തുഷ്ടനും ഉത്സാഹിയുമായി തീരുന്നു. യാന്ത്രികമായി ദൈവത്തിന്റെ ശാസ്ത്രം അവന്റെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നു. അതായത് സ്വാഭാവികേന നമ്മൾ ഒരു ബ്രാഹ്മണിക യോഗ്യതകൾ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്ന ഒരാളാണ്, സത്വഗുണത്തിലുള്ള ഒരാളാണ്. സത്വഗുണത്തിലുള്ള ഒരാൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് സന്തുഷ്ടനായി തീരുന്നു. അങ്ങനെ ആ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് വഴി ആ ഭഗവാന്റെ കുറിച്ചുള്ള അറിവ് സ്വാഭാവികമായിട്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിൽ വരുന്നു. ദൈവത്തിന്റെ ശാസ്ത്രം അറിയുന്നതിലൂടെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിതനാകും. കൂടാതെ സംശയാസ്പദമായ മനസ്സ് ഭഗവാന്റെ കൃപയാൽ വ്യക്തമാകുന്നു. ഈ ഘട്ടത്തിൽ എത്തുന്ന ഒരാൾ ഒരു വിമോചിത ആത്മാവാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഭഗവാനെ കാണാൻ കഴിയും. ഈ സംഭവത്തിന്റെ പരിപൂർണതയാണ് ശ്രീ ഈശോപനിഷത്തിന്റെ ഈ മന്ത്രത്തിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഒരുപാട് ഈ ശ്ലോകങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവന്മാരെ ആരാധിക്കുന്നത്, എന്തുകൊണ്ട് ഭഗവാൻ ദേവന്മാരെ ആരാധിക്കുന്നത് അല്പബുദ്ധികളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. 7ാമത്തെ അധ്യായത്തിൽ, ഭഗവത്ഗീതയിലെ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 21, 22 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. കാരണം ദേവന്മാരെ ആരാധിക്കുകയാണെങ്കിൽ കൂടെ അവരിലൂടെ നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുന്നത് ഭഗവാനിൽ നിന്നാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാർച്ചിതും ഇച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം തമേവ വിദധാമ്യഹം. ഭഗവാൻ പറയുന്നു, ആർക്കൊക്കെയാണോ ഏതെല്ലാം ദേവന്മാരിൽ ശ്രദ്ധ, വിശ്വാസം ഉണ്ടാകുന്നത്, അവരുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്നത് ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ഭഗവാനാണ് എന്ന് പറയുന്നു. സതയാ ശ്രദ്ധയാ യുക്തസ്തസ്യാരാധനമീഹതേ ലഭതേ ച തതഃ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അവരുടെ ആ ആരാധന മൂലം അവർ കാക്ഷിക്കുന്നത് ദേവന്മാരിൽ നിന്ന് ലഭിക്കുന്നു, പക്ഷേ അത് ഭഗവാനിലൂടെയാണ് ലഭിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ദേവന്മാരാണെങ്കിലും കൂടെ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞതുപോലെ അവർ ആരും തന്നെ സ്വതന്ത്രരല്ല. ഭഗവാനെ പോലെ അവർക്ക് സ്വതന്ത്രമായിട്ട് നമുക്ക് അനുഗ്രഹം തരാനുള്ള ശക്തിയുമില്ല. ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ വേണം അവർക്കും നമ്മളെ അനുഗ്രഹിക്കാനായിട്ടുള്ള ശക്തി ലഭിക്കുന്നത്. അപ്പോൾ അതുമൂലം സ്വതന്ത്രനായിട്ടും എല്ലാത്തിനും കാരണഭൂതനായിട്ടുമുള്ള ഭഗവാൻ സാക്ഷാത് ഭഗവാൻ കൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നത് മൂലവും ദേവന്മാരെ ആരാധിക്കുന്നത് മൂലവും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം തന്നെ ഭഗവാനെ ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ള വഴികളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുക വഴി മാത്രമേ നമുക്ക് ആ ഭക്തിയിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ഏത് ദേവന്മാരെ ആരാധിച്ചാലും
അതെല്ലാം തന്നെ ഒരേ ദിക്കിലേക്കാണ് പോയി ചേരുന്നത് എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ആരെ ആരാധിക്കണം? നമ്മുടെ ആരാധന ഓരോ ദിവസവും മാറി മാറി വരും. ഇപ്പോൾ ഇന്ന് ഭഗവാൻ ശിവനെ ആരാധിക്കുകയാണെങ്കിൽ നാളെ അത് ഭഗവതിയെ ആയിരിക്കും ആരാധിക്കുക, മറ്റന്നാൾ ഭഗവാൻ വിഘ്നേശ്വരനെ ആരാധിക്കാൻ പോകും. നമുക്ക് ആരെയെങ്കിലും സ്ഥിരമായിട്ട് ശ്രദ്ധയോടുകൂടി ആരാധിക്കാനുള്ള മനസ്സുണ്ടാകുകയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദേവന്മാരെല്ലാവരും തന്നെ ഭഗവാനാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ മനുഷ്യർക്ക് സ്ഥിരമായിട്ടുള്ള സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടുന്ന വ്യവസ്ഥിതികൾ ചെയ്യുവാൻ ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ദേവന്മാരാണ് എന്ന് മനസ്സിലാക്കുക. അവരുടേക്കും ഉപരിയായിട്ടാണ്, അവരുടെയും ഉറവിടമാണ് സാക്ഷാത് ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാവർക്കും ശക്തി ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആ ഒരേ ഒരു ഭഗവാൻ കൃഷ്ണനെ, നാരായണനെ നമ്മൾ ആരാധിക്കുന്നതാണ് ശാശ്വതമായിട്ടുള്ള ആരാധന. അതാണ് നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാനും നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെയുള്ള ആരാധനയെ കുറിച്ച് ആരെ ആരാധിക്കണം, എങ്ങനെ ആരാധിക്കണം എന്നെല്ലാം ഒരു യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. അപ്പോൾ ശ്രീമദ് ഭാഗവതം പറയുന്നു, ഇങ്ങനെ ബ്രാഹ്മണർക്ക് മാത്രമാണോ ഭഗവാനെ ആരാധിക്കുവാൻ സാധിക്കുക? ഇല്ല എന്ന് ശ്രീമദ് ഭാഗവതത്തിലൂടെ പറയുന്നു. കിരാത ഹൂണാന്ദ്ര കുളിന്ദ പുൽക്കഷ ആഭീര ശുംഭ യവനാഖസാദയഃ ഏനേച പാപാ യദപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. ആ കിരാതന്മാർ, ഹൂണന്മാർ, ആന്ധ്രക്കാർ, പുൽക്കഷക്കാർ, ഇവരെല്ലാവരും തന്നെ, യവനന്മാർ, ഖസാദയ, ഇവരെല്ലാവരും തന്നെ മ്ലേച്ഛന്മാരുടെ, അതായത് പണ്ട് കാലം മുതൽക്കേ ഇതേപോലെ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമില്ലാത്ത യവനന്മാർ എന്നെല്ലാം പറയുമ്പോൾ അവർ വളരെയധികം താഴേക്കിടയിലുള്ള എന്ന് പറഞ്ഞാൽ അവബോധത്തിൽ വളരെയധികം താഴേക്കിടയിലുള്ള ആൾക്കാരെയാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്. കിരാതന്മാർ, ഹൂണന്മാർ എന്നെല്ലാം പറയുന്നത്. അപ്പോൾ അവർക്ക് പോലും ഈ ഭഗവാൻ വിഷ്ണുവിന്റെ ആരാധന മൂലം പരിശുദ്ധരാകുവാൻ സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇവരെല്ലാവരും പാപയോനികളാണ് എന്നാണ് പറയുന്നത്. കാരണം അത്രമാത്രമേ അവരുടെ അവബോധം വികസിച്ചിട്ടുള്ളൂ. അവബോധം ശരിയാവണ്ണം ആധ്യാത്മികത നമ്മൾ കൈക്കൊള്ളണമെങ്കിൽ നമ്മുടെ അവബോധം അത്രമാത്രം വികസിച്ചിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അപ്പോൾ ഒട്ടും പരിശുദ്ധമല്ലാത്ത മൃഗതുല്യമായിട്ടുള്ള അവബോധമുള്ളവരെയാണ് ഇങ്ങനെയെല്ലാം പേര് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പോലും ഒരു ശുദ്ധഭക്തന്റെ സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനും പരിശുദ്ധരാകുവാനും സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനോ ആ ഭക്തിയുടെ സേവനം ചെയ്യുവാനോ ആരിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. എല്ലാവർക്കും അത് സാധിക്കും. പക്ഷെ അതിന് നമ്മുടെ ഉള്ളിൽ ആ ഒരു വിശ്വാസം, ശ്രദ്ധയാണ് വേണ്ടത്. ഭഗവാനിലുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഒരാചാര്യനെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമുള്ള നമ്മൾ ആ സാധനകളെല്ലാം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. ഒരാൾ ബ്രാഹ്മണീയ ഗുണങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് ഭക്തിയുടെ സേവനം അർപ്പിക്കുന്നതിൽ സന്തോഷവും ഉത്സാഹവും സിദ്ധിക്കുകയായി. ഈശ്വരജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ഈ ശരിയായ ശാസ്ത്രം ഗ്രഹിക്കുന്നതിലൂടെ ഒരാൾ അനുക്രമം ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. പ്രഭുവിന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യുന്നു. ഒരാൾ ഈ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾ മുക്താത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും കഴിയും. ഇതാണ് ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ വിവരിച്ചിട്ടുള്ള സംഭവ എന്നതിന്റെ പൂർണ്ണത. സംഭവ എന്ന് പറയുമ്പോൾ ആ പൂർണ്ണനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കുവാൻ, അദ്ദേഹത്തിന്റെ ആരാധന മൂലം നമുക്ക് എങ്ങനെ പരിപൂർണനാകുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കലായിട്ട് തന്നെ അറിയാം ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നതിലും മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നതിലുമുള്ള വ്യത്യാസം. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു പൂർണ്ണതയിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള ദേവന്മാർക്ക് നമുക്ക് ഇങ്ങനെയുള്ള പൂർണ്ണത നൽകുവാനുള്ള ശക്തിയില്ല എന്ന് മനസ്സിലാക്കുക. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദേവന്മാരും ഭഗവാനുമായിട്ടുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ദേവന്മാരെയും ഭഗവാനെയും നമ്മൾ ഒരേ ലെവലിൽ കാണുവാനായിട്ട് പാടില്ല.
അതാണ് ഈ മന്ത്രത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ല. അപ്പോൾ എന്നാൽ ഇതിന്റെ ചോദ്യം നോക്കാം എന്താണ്. സംഭൂതവും അസംഭൂതവും എന്താണ് അതിന്റെ അർത്ഥം? സംഭൂതം അസംഭൂതം. സംഭൂതം എന്ന് പറഞ്ഞാൽ സംഭൂതം എന്ന് പറഞ്ഞാൽ സംഭൂതം എന്ന് പറയുന്നത് വന്നിട്ട് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ. അസംഭൂതം എന്ന് പറയുമ്പോൾ പരമമല്ലാത്തത്. ബുധ അബുധ. ബുധ എന്ന് പറയുമ്പോൾ ബുദ്ധിമാന്മാർ. അബുധ എന്ന് പറയുന്നത് ബുദ്ധിയില്ലാത്തവർ. ബുദ്ധിയില്ലാത്തത് എന്ന് പറയുമ്പോൾ ആധ്യാത്മികമായിട്ടുള്ളതിനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ. കൃഷ്ണനെ കുറിച്ചും മറ്റുള്ള ദേവന്മാരെ കുറിച്ചുമുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ. മാധവ സേവനം മാനവ സേവനമാണോ അതോ മാനവ സേവ മാധവ സേവയാണോ? തെളിവുകൾ സഹിതം വിശദീകരിക്കണം. എന്താണ് ശരിയായിട്ടുള്ളത്? മാധവനെ സേവിക്കുന്നതാണോ മാനവനെ സേവിക്കുന്നത്? അതോ മാനവനെ സേവിക്കുന്നതാണോ മാധവനെ സേവിക്കുന്നത്? മാധവനെ സേവിക്കുന്നതാണ്. മാധവനെ സേവിക്കുന്നതാണ് മാനവ സേവനം. തെളിവുകൾ എന്താണ് അതിന്? എന്താണ് ഉദാഹരണം പറയുക? ചെടിയുടെ വേരിലെ വെള്ളം ചെടിയുടെ മുഴുവൻ ചെടിക്കും അത് എത്തപ്പെടും. അതെ അതെ. അതുപോലെ നമ്മൾ ഭഗവാനെ സേവിക്കുന്നത് നമ്മുടെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതിന് തുല്യമാണ്. കൂടാതെ മനുഷ്യരെ സേവിച്ചത് കൊണ്ട് അവർക്ക് വിശപ്പിന് ആഹാരം കൊടുക്കുകയോ അവർക്ക് ഇല്ലാത്തതെല്ലാം കൊടുക്കുകയോ ചെയ്യുന്നത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ ശാശ്വതമായിട്ടുള്ള പരിഹാരമാകുന്നില്ല അത്. കാരണം ഓരോരുത്തർക്കും പ്രശ്നങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും സങ്കടങ്ങളും എല്ലാം വരുന്നത്, ആദി വ്യാധി മുതലായവ വരുന്നത് അവരുടെ കർമ്മഫലങ്ങൾ മൂലമാണ്. ആ കർമ്മഫലം തീർക്കണമെങ്കിൽ നമ്മൾ മാധവനെ തന്നെ സേവിക്കണം. അപ്പോൾ ആ മാധവനെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള ഉപദേശങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ എത്തിക്കുക, ആ ഭഗവാനെ സേവിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കുക. അതുവഴി ശാശ്വതമായിട്ട് ഒരാളുടെ ആ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനും അവരുടെ ക്ലേശങ്ങളെ ഇല്ലാതാക്കുവാനും സാധിക്കുന്നു. അല്ലാതെ താൽക്കാലികമായിട്ട് അവരുടെ പ്രോബ്ലത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ കർമ്മഫലം തീരുന്നില്ല. കാരണം അവരുടെ ദുരിതം ഇനിയും വർദ്ധിക്കുകയേ ഉള്ളൂ. അപ്പോൾ കാരണം ഒരാൾ വളരെയധികം കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കുറച്ച് കാശുണ്ടാക്കിയിട്ട് എന്തെങ്കിലും ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ദിവസവും എന്തെങ്കിലും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അയാൾ ജോലി ചെയ്യുന്നതേ നിർത്തും. കാരണം ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാ ജോലി ചെയ്യുന്നത്? അപ്പോൾ അത് അയാളുടെ പ്രോബ്ലത്തെ ഇനിയും കൂടുതലാക്കുകയുണ്ട്. അപ്പോൾ അതിനു പകരം അയാളെ കൃഷ്ണാവബോധം പഠിപ്പിക്കുക. കൃഷ്ണാവബോധം പഠിപ്പിക്കുന്നത് വഴി ശാശ്വതമായിട്ട് അയാളുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെയാണ് മാധവ സേവനമാണ് മാനവ സേവനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഇനി പുരി രഥയാത്രയല്ല, പുരി